Flash here. So I think I am audible, right, Arish? Yes, sir. Okay. So വളരെ സന്തോഷം ഇതുപോലൊരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനും ഇതുപോലൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിനും. പെട്ടെന്നൊരു 10-15 വയസ്സ് കുറഞ്ഞതുപോലെ തോന്നുന്നു, മാനസികമായിട്ട്, ശാരീരികമായിട്ടല്ല. ശാരീരികമായിട്ട് നോക്കിയാലും എന്നെക്കാളും കൂടുതൽ മുടി എൻ്റെ സ്റ്റുഡൻസിന് പലർക്കും നഷ്ടപ്പെട്ടു എന്ന് കാണുന്നത് ഒരു സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും നമ്മുടെ കൂടെ ആളുണ്ടല്ലോ എന്നുള്ളതിൽ ആശ്വസിക്കുന്നു. എൻ്റെ മകൻ ഇപ്പം 3 വയസ്സേ ആയിട്ടുള്ളൂ. നിങ്ങളുടെ പലരുടെയും മക്കൾ അവനേക്കാളും സീനിയർ ആണെന്ന് കാണുന്ന സന്തോഷമുണ്ട്. അപ്പൊ അവന്റെ വാക്ക് കടമെടുത്താൽ നമ്മുടെ ഒരു കുഞ്ഞു കോളേജായിരുന്ന GEC പാട്ടണിൽ ഇന്ന് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്നത് കാണുന്നതിൽ അങ്ങേയറ്റം അഭിമാനം തോന്നി. ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ, ഞാൻ പഠിച്ച കോളേജിലെ അലുമ്നി അസോസിയേഷന്റെ ഒരു ഭാരവാഹിയാണ് ഞാൻ. ഞങ്ങൾക്ക് ഏകദേശം 45,000 അംഗങ്ങളാണുള്ളത്. ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവരെയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. കാരണം പൊതുവെ ഈ എൻജിനീയേഴ്സ് എന്നൊക്കെ പറഞ്ഞാല് ബിഗ് ഈഗോസും ഒക്കെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും അത്തരം ചലഞ്ചുകൾ ഒരുപക്ഷെ നേരിടേണ്ടി വന്നേക്കും. പക്ഷെ എന്നാലും നമ്മളെല്ലാവരും കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആര് നമ്മളെ നയിച്ചാലും ആര് നമുക്ക് വേണ്ടി ആക്റ്റീവായിട്ട് നേതൃത്വപരമായ റോൾ എടുത്താലും ഈ അലുമ്നി അസോസിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി. നമുക്ക് പല രീതിയിൽ എക്സ്റ്റെൻഡഡ് ഫാമിലീസ് ഉണ്ടാവും. അതിലൊരു പക്ഷേ ഏറ്റവും നമുക്ക് വിശ്വസിക്കാവുന്നതും ഏറ്റവും നമുക്ക് ഗുണപ്രദമാവുന്നതും ഒരുപക്ഷെ നമ്മുടെ മക്കളെയൊക്കെ മറ്റൊരു രാജ്യത്തേക്കൊക്കെ പറഞ്ഞു വിടേണ്ടൊക്കെ ഒരു സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം ഇണയുമ്പോൾ ഒക്കെ ആദ്യം ഓടിയെത്തുന്നത് ഒരുപക്ഷെ നമ്മുടെ കൂടെ കോളേജിൽ പഠിച്ച അല്ലെങ്കിൽ നമ്മുടെ അലുമ്നി അസോസിയേഷനിൽ പെട്ടവരായിരിക്കും. അത് കൂടുതൽ ഫീൽ ചെയ്യുന്നത് ഒരുപക്ഷെ ഒരു ജോലിക്കും ജീവിതത്തിനും വേണ്ടി മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരുന്നവർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം കൂട്ടായ്മകളിൽ പങ്കെടുക്കാനുള്ള താല്പര്യവും ഇത്തരം കൂട്ടായ്മകൾ വേണ്ടതിൻ്റെ ആവശ്യകതയും കൂടുതൽ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കോളേജിലും ഏറ്റവും ആക്റ്റീവായിട്ട് അലുമ്നി അസോസിയേഷനിൽ റോൾ എടുത്തിട്ടുള്ളത് UAE ചാപ്റ്ററാണ്. ഇവിടെയും ബാട്ടൺ ഹില്ലിൻ്റെ കാര്യത്തിലും UAE ചാപ്റ്റർ തന്നെ ഇത്തരം ഒരു കാര്യം ഇത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഇതുപോലത്തെയുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന നിങ്ങളാണെന്ന്, മറ്റ് പരിപാടികളിലേക്കൊന്നും എന്നെ ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇത് തന്നെ ആയിരിക്കണം ആദ്യത്തേതെന്നും. അപ്പോൾ ഈ തരത്തിൽ ഇത് സംഘടിപ്പിക്കുന്നതിന് ഇനിഷ്യേറ്റീവ് എടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പ്രിൻസിപ്പൾ പറഞ്ഞതുപോലെ കോളേജിൻ്റെ യശസ് ഉയർത്തുക എന്നുള്ളത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഞങ്ങൾ ഏതൊരു കോളേജും ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെയും ആ സ്ഥാപനം അറിയപ്പെടുന്നത് അവിടുത്തെ വിദ്യാർത്ഥികളിൽ കൂടെ തന്നെയാണ്. ആ വിദ്യാർത്ഥികൾ കാണിക്കുന്ന ആത്മാർത്ഥതയും കാണിക്കുന്ന കഴിവും ഒക്കെ തന്നെയാണ് ആ കോളേജിന് പേര് നേടിക്കൊടുക്കുന്നത് ഏത് മേഖലയിലാണ്. ആ കാര്യം ചെയ്യുന്നതിലുപരിയായിട്ട് ഒരുപക്ഷെ നിങ്ങളുടെ കൂടെയുള്ള മെജോറിറ്റി ഓഫ് ആൾക്കാരും വിജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടത്തിൽ ഒരാൾ ഒരുപക്ഷെ തളർന്നു എന്നുമല്ല, അവരെ സഹായിക്കാൻ ശ്രമിക്കണം. മറ്റു രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അത്തരത്തിലുള്ളവരെ സഹായിക്കണം. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ പല നിങ്ങളുടെ കോളേജിലെ നമ്മുടെ കോളേജിലെ ഐ മീൻ നമ്മുടെ കോളേജിലെ പല അച്ചീവേഴ്സിനെയും പറ്റി പറയുകയുണ്ടായി. എല്ലാവരെയും പേരെടുത്ത് പറയാൻ സാധിക്കില്ല. പക്ഷെ എനിക്ക് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹമുള്ളത് എൻ്റെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്ന ഗണേശനെ പറ്റിയാണ്. അപ്പോൾ തികച്ചും മാതൃകാപരമായിട്ട് എനിക്ക് ഒരു കുറച്ച് നല്ല ഓർമ്മകൾ ഗണേശനെ പറ്റി ഉണ്ട് ആസ് എ സ്റ്റുഡൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് ഗണേശൻ കാഴ്ചവെക്കുന്നത്. നിങ്ങൾ പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ പലരും അത് ചെയ്യുന്നുമുണ്ടാവും. പക്ഷെ ഗണേശൻ്റെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ
അതിന്റെ മൂല്യം വളരെ വലുതാണ്. അപ്പോൾ ഗണേശനെ പോലെയുള്ള വിദ്യാർത്ഥികൾ പഠിച്ചു വന്ന സ്ഥാപനം എന്ന രീതിയിൽ ജി ഇ സി ബി അറിയപ്പെടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപക്ഷെ ഉപരിപഠനത്തിനായി പോയതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ബോട്ടൺ ഹില്ലിൽ ജോയിൻ ചെയ്യണം എന്ന് തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതിന് സാധിച്ചില്ല. ഇന്നും ബോട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഓർമ്മകൾ ഒരിക്കലും മറക്കാനാവാതെ കൂടെയുണ്ട്. ഒരുപക്ഷെ ഒരു ചെറിയ കോളേജ് ഡേ പോലും സംഘടിപ്പിക്കാനാവാതിരുന്ന ഒരു ക്യാമ്പസിൽ നിന്ന് നിങ്ങൾ ഈ നിലയിലേക്ക് ഉയർന്നു. എനിക്ക് ഓർമ്മയുണ്ട് ജംഷിദ് നാലകത്തൊക്കെ ചേർന്ന് ഹസൻ മരിക്കാർ ഹാളിൽ കോളേജ് ഡേ നടത്തി. എനിക്കൊന്ന് മനു അന്ന് അവിടെ പാടുകയുണ്ടായിരുന്നു എന്ന് തോന്നി. ആ അത്തരം പരിപാടികളൊക്കെ നടത്താൻ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടും അവിടെ നിന്നൊക്കെ ഉള്ള അനുഭവജ്ഞാനം വച്ചും കൂടുതൽ നല്ല ഇത്തരം പരിപാടികൾ നടത്താൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. അതുപോലെ വേറൊരു യുണീക്കായിട്ടുള്ള കാര്യം ഞാൻ നോട്ട് ചെയ്തത്, പല അലുമ്നി ചാപ്റ്റേഴ്സിലും വിദ്യാർത്ഥികൾ മാത്രമേ ഉണ്ടാവൂ. നിങ്ങളുടെ ചാപ്റ്ററിൽ ഒരു അധ്യാപകൻ കൂടെ ഉണ്ട്, അംജദ് സാറുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു പദവി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. നിങ്ങളിലൂടെ ഇനിയും ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ബോട്ടൺ ഹില്ലിൻ്റെ പേര് ഉയരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലുമുള്ള ഈദ് ആശംസകൾ ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.